Rama Rama Hare Hare Krishna Hare Rama Rama Krishna Hare Krishna Hare Rama Rama Hare Rama Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna. Srisrada Bhagavatas Pumangurule Srimatvaram Omatnanatikrantasya Nananchanaşalagya Chashrunnīridam Yena Tasmai Sri Gurave Sri Chaitanya Manobishtam Sthapitam Yena Bhutale Swayam Bhagavatamakhyam Dadati Sutlantikam Vande Sri Guru Priyuda Padakamalam Sri Guru Vaishnavams Sri Rupam Sagvachadam Saganaripunatanitam Tam Sajivam Sadhuidam Savadutam Varijana Sahitam Krishna Chaitanya Devam Sri Radha Krishna Padam Saganagaditam Sri Vishaganyidam He Krishna Karuna Sindhu Dinabandhu Jagatpati Gopesha Gopika Ganda Radha Ganda Namastu Arthakanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhani Sudhi Devi Pranamami Hari वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामपदं देवम् अवधूतशिरो नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्ये नामिने नमस्ते सरस्वते देवे गौरवान् प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णोत्ताय भक्ताय श्री प्रभुपाद की जय गुरु महाराज की जय हरे देगबंधु मत्संगिन मत्कुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमोस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 27-ാം അധ്യായം ശ്ലോകം 25 ഓം നമോ ഭഗവതേ വാസുദേവായ ഭാവിമാവനു ശോചന്തി ബാലാവസതവഗ്രഹു യല്ലോകശാസ്ത്രോപനതം നരാത്രീനാദതിച്ഛതി നദച്ഛതി ദ്വാവിമാവനു ശോചന്തി ബാലാവസതവഗ്രഹു യല്ലോകശാസ്ത്രോപനതം നരാത്രീനാദതിച്ഛതി ദ്വാവിമാവനു ശോചന്തി ബാലാവസത അവഗ്രഹു യല്ലോകശാസ്ത്രോപനതം നരാത്രീനാദതിച്ഛതി. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവാമനുശോചന്തി ബാലാവസതവഗ്രഹു
ദ്വാവിമാവനുശോചന്തി ലോകശാസ്ത്രോപനതം ന രാത്രീനാദതിച്ഛതി. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹോ ലോകശാസ്ത്രോപനതം ന രാത്രീനാദതിച്ഛതി. ലോകശാസ്ത്രോപനതം രാത്രീനാദതിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി എന്നാ രാതിയല്ലേ പ്രഭുജി? ഹരേ കൃഷ്ണ മാതാജി. എന്നാ രാതിയല്ലേ, പിന്തുടരുക എന്നല്ലേ ഇട്ടിരിക്കുന്ന പ്രഭുജി. ഓക്കെ മാലതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഓക്കെ മാലതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാധീന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ോപിമാപനസോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നാരാദിന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം നദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാദിന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ദ്വാവിമോ അനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാധീന തദിച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നാരാദീന തനിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കൊടുക്കും. പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാത്രിന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവാനുശോചന്തി ബാലാവസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാധീന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം നരാദീന തദിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമാവനുശോചന്തി ബാലാവസതവഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം നരാദീന തദിച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വിമാവനുശോചന്തി ബാലാവാസതവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാധീന തതിച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा। देवी माता जी चलो हरे कृष्ण प्रभु जी। चलिए। ओ नमो भगवते वासुदेवाय। दामि भावनुशोचन्ति बालावसदग्र अवग्रहौ यल्लोकशास्त्रोपनतं नरातीन तदिच्छति। हरे कृष्ण प्रभु जी। हरे कृष्णा। वत्सलजा जी हरे माता जी हरे हरे चलिए। कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नरातीन तदिच्छति। हरे कृष्णा प्रभु जी। हरे कृष्णा। तानुप्रति माता जी चलो। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसतवग्रहौ यल्लोकशास्त्रोपनतं नराधिन तदिच्छति। हरे कृष्णा प्रभु जी। हरे कृष्णा। अंबिका केशवी देवदास माता जी हरे कृष्णा प्रभु जी। हरे कृष्णा चलो। ओम नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नराति न तदिच्छति। हरे कृष्णा प्रभु जी। हरे कृष्णा। अनिता माता जी चलो। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नराधीन तदिच्छति। हरे कृष्ण प्रभु जी। हरे कृष्णा। विरजा विजय देवदास माता जी चलो। हरे कृष्ण प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नराधीन तदिच्छति। हरे कृष्ण प्रभु जी। हरे कृष्णा। वसंता माता जी चलो। हरे हरे कृष्णा कृष्णा। प्रभु जी। हरे कृष्णा माता जी चलो। गाविमौ अनुशोचन्ते बालावसद नवग्रहौ यल्लोकशास्त्रो उपनतं नरातीन तदिच्छति। हरे कृष्णा प्रभु जी। हरे कृष्णा माता जी। भारती अम्मा माता जी चलो। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नराधीन तदिच्छति। हरे कृष्ण। हरे हरे कृष्ण। कृष्णा। रामानंद प्रभु हरे कृष्ण प्रभु कृष्ण प्रभु जी। ओम चलो। नमो भगवते वासुदेवाय। द्वाविमावनुशोचन्ति बालावसदवग्रहौ यल्लोकशास्त्रोपनतं नराधीन तदिच्छति। हरे कृष्ण प्रभु जी। हरे कृष्णा। മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനം നോക്കാം. രണ്ടു വിധത്തിലുള്ള ഇമൗ ഇവ അനുശോചന്തി അവർ ദുഃഖിക്കുന്നു. ബാലവും അജ്ഞൻ അസത് വിട്ടി അവഗ്രഹവും പാത സ്വീകരിക്കുക. അത് ഏത് ലോക കീഴ്വഴക്കമനുസരിച്ച് ശാസ്ത്രങ്ങളാൽ ഉപനതം അവതരിപ്പിച്ചു. നാ ഒരിക്കലുമില്ല. രാതി പിന്തുടരുക. നാ ഒരിക്കലും തത് അത് ഇച്ഛത് ആഗ്രഹിക്കുക. ഉത്തരം ഭാവാർത്ഥന ശാസ്ത്രങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് ദാനം നൽകാത്തവരും ദാനം സ്വീകരിക്കാത്തവരും തമോ ഗുണിയായി പരിഗണിക്കും. അത്തരം വ്യക്തികൾ വിഡ്ഢികളുടെ പാതയാണ് പിന്തുടരുന്നത്. അവർ തീർച്ചയായും അവസാനം ദുഃഖിക്കും. ഭാവാർത്ഥം ശിലപ്രഭുപാദ. ഒരുവൻ ഐശ്വര്യപൂർണമായ ജീവിതം കാക്ഷിക്കുന്ന വർഷം ശാസ്ത്രങ്ങളെ കർശനമായി അനുഗമിക്കണമെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 16:23 ഇത് വിശദമാക്കി. ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സത്സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. വൈദിക ശാസനങ്ങളെ വകവയ്ക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവൻ പരിപൂർണതയോ സന്തോഷമോ പരമലക്ഷ്യമോ നേടുന്നില്ല. വൈദിക നിർദ്ദേശങ്ങളുടെ വ്യവസ്ഥകൾ നിശ്ചിതമായി പാലിക്കാത്ത ഒരുവന് ജീവിത വിജയമോ സന്തോഷമോ ലഭിക്കില്ല. അവന്റെ ഭഗവദ്ധാമത്തിലുള്ള ഭഗവാനിലേക്കുള്ള മടങ്ങിപ്പോക്കിനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ. ഒരു സ്ത്രീ
ഒരു സ്ത്രീ തന്നെ ഒരു ഗൃഹസ്ഥനോട്, ക്ഷത്രിയനോട് അല്ലെങ്കിൽ ഭരണാധിപനോട് തന്നെ ഭാര്യ സ്വീകരിക്കണമെന്ന് സ്വയം അഭ്യർത്ഥിച്ചാൽ അവനത് നിരസിക്കരുതെന്ന് ശാസ്ത്രത്തിൽ അനുശാസിക്കും. നാരദനാൽ പറഞ്ഞയക്കപ്പെട്ടതിനാൽ കാലകന്യകയെ, സമയത്തിന്റെ പുത്രിയെ തള്ളിക്കളയാൻ യവന രാജാവിന് കഴിഞ്ഞില്ല. ശാസ്ത്രാനുസരണങ്ങളുടെ വെളിച്ചത്തിൽ വേണം നിശ്ചയമായും എല്ലാ ഇടപാടുകളും നടത്തുന്നത്. നാരദ മഹർഷിയെ പോലുള്ള മഹാഋഷിമാരാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ശാസ്ത്രങ്ങളിലെ അനുശാസ്ത്രങ്ങൾ. നരോത്തമദാസ് ഠാക്കൂർ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സാധുശാസ്ത്ര ഗുരുവാക്യ ചിത്തതേക്കരിയാക്യ. ഒരുവൻ സന്യാസിമാരുടെയും ശാസ്ത്രങ്ങളുടെയും ആധ്യാത്മിക ഗുരുവിന്റെയും തത്വങ്ങൾ പിന്തുടരും. ഈ വിധത്തിലായാൽ ഒരുവിന് ജീവിതത്തിൽ വിജയം ഉറപ്പാക്കാം. കാലകന്യക, സമയത്തിന്റെ പുത്രി, സാധു ശാസ്ത്ര ഗുരുവാക്യ നിഷ്കർഷതയോടെയാണ് യവന്മാരുടെ രാജാവിന് മുന്നിൽ തന്നെ സ്വയം അവതരിപ്പിച്ചത്. ആയതിനാൽ അവളെ സ്വീകരിക്കാതിരിക്കുവാൻ ഒരു കാരണവും ഇല്ലായിരുന്നു. 26-ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്രാ ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനൻ പമ്പതേ. അധോ ഭജസ്വ മാം ഭദ്രാ ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനൻ പമ്പതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളത് ശോഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശുഭസ്മൃതി ദിവസം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്രാ ഭജന്തി മാം ദയാം കുരു ഏതാവാൻ പരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജയതി മാതാജി ചൊല്ലുക.
हरे कृष्ण। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय अधो भजस्व मां भद्र भजन्तीं मे दयां कुरु एतावान् पौरुषो धर्मो यथार्थाननुकम्पते। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके, गीता माता जी का चलो। अब जय गुरु गीता माता जी चलो। हरे हरे कृष्ण। कृष्णा प्रभु जी। हरे कृष्ण। चलो। ओम नमो भगवते वासुदेवाय अथो भजस्सु मां भद्रा भजन्तीं मे दयां कुरु एतावान् पौरुषो धर्मो यथार्थाननुकम्पते। हरे कृष्णा प्रभु जी। हरे कृष्ण। നമുക്കിതിന്റെ വിവർത്തന ഭാഗത്ത് നോക്കാം. അതോ ആയതിനാൽ ഭജസ്വ സ്വീകരിക്കുക മാം എന്നെ ഭദ്ര അല്ലയോ മാന്യനായവനെ ഭജന്തീം സേവനം ചെയ്യാൻ ആഗ്രഹിക്കുക മേ എന്നോട് ദയാം കരുണ കുരു ചെയ്യുക ഏതാവാൻ ആ അളവിൽ പൗരുഷ ഏതൊരു മാന്യനു വേണ്ടിയും ധർമ്മ ധാർമ്മിക തത്വം യത് അത് ആർത്താൻ ദുഃഖിതനി അനുകമ്പയുള്ള വിവർത്തനം ഭാവാർത്ഥമേ കാലകന്യക തുടർന്നു അല്ലയോ മാന്യനായവനെ നിങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ സന്നിഹിതനായിരിക്കുന്നു. ദയവായി എന്നെ സ്വീകരിച്ച് എന്നിൽ കരുണ ചൊരിഞ്ഞാലും ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയോട് അനുകമ്പ കാട്ടേണ്ടത് മാന്യനായ ഒരു വ്യക്തിയുടെ മഹത്തായ ധർമ്മമാണ്. ഭാവാർത്ഥം യവന രാജാവിന് യവനന്മാരുടെ രാജാവിന് കാലത്തിന്റെ പുത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുകയും ചെയ്യാമായിരുന്നു. പക്ഷേ നാരദമുനിയുടെ ആജ്ഞയനുസരിച്ചാണ് അവളുടെ അഭ്യർത്ഥന എന്ന കാര്യം അവൻ പരിഗണിച്ചത്. അപ്രകാരം അവൻ കാലകന്യകയെ ഒരു വ്യത്യസ്ത രീതിയിൽ സ്വീകരിച്ചു. മറ്റു വാക്കുകളിൽ നാരദമുനിയുടെ ആജ്ഞകൾ അഥവാ ഭക്തിത സേവന പാത ത്രിലോകങ്ങളിലെയും എതിർവിനാലും അംഗീകരിക്കപ്പെടണം. തീർച്ചയായും യവനന്മാരുടെ രാജാവിനാലും ഭക്തിയോഗ ഉപാസന ലോകത്തിൽ മുഴുവൻ ഓരോ ഗ്രാമത്തിലും നഗരത്തിലും പ്രഭാഷണം ചെയ്യണമെന്ന് ചൈതന്യ മഹാപ്രഭു സ്വയം എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നാരദമുനിയുടെ പഞ്ചരാത്രിക വിദ്യയുടെ ശക്തിയിൽ യവനന്മാരും മ്ലേച്ഛന്മാരും പോലും ആധ്യാത്മിക ജീവിതം സ്വീകരിച്ചിട്ടുണ്ടെന്ന് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ പ്രബോധകർ യഥാർത്ഥത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്തിട്ടുള്ളത് പോലെ മാനവകുലം ഗുരുശിഷ്യ പാരമ്പര്യം പിന്തുടരുന്ന വശം ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകും. പ്രഭുപാദ് കീ ജയ്. 27ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കാലകന്യോദിതവജോ നിശമ്യായ വനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സസ്മിതം താമഭാഷതഃ. കാലകന്യോദിതവജോ നിശമ്യായ വനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സസ്മിതം താമഭാഷതഃ. കാലകന്യയുടെ സമയത്തിന്റെ പുത്രിയുടെ പ്രസ്താവന ശ്രമിച്ച യവനന്മാരുടെ രാജാവ് പുഞ്ചിരിയോടെ ദൈവേച്ഛയാലുള്ള തന്റെ ഗൂഢധർമ്മം നടപ്പാക്കുന്നതിനുള്ള ഒരു മാർഗം നിരൂപിച്ചു. അനന്തരം അവൻ താഴെ പറയും പോലെ കാലകന്യകയെ അഭിസംബോധിച്ചു. ഭാവാർത്ഥം ചൈതന്യ ചരിതാമൃതത്തിൽ ആദിലീല 5:145 പറയുന്നു: ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ വൃത്യ യാരേച്ഛനാച്ചായ സേ തൈച്ചേ കരെ നിർത്തിയ. വാസ്തവത്തിൽ പരമദിവ്യത്വ പുരുഷനായ കൃഷ്ണ ഭഗവാനാണ് പരമനിയന്താവ്. എല്ലാവരും അദ്ദേഹത്തിന്റെ സേവകരും. യവനന്മാരുടെ രാജാവും കൃഷ്ണന്റെ സേവകനായിരുന്നു. ആകയാൽ കൃഷ്ണന്റെ ലക്ഷ്യം അവന് കാലകന്യകയിലൂടെ നടപ്പാക്കണമായിരുന്നു. കാലകന്യക എന്നാൽ വാർദ്ധക്യം അല്ലെങ്കിൽ ശക്തിക്ഷയം എന്നാണ് അർത്ഥമെങ്കിലും കൃഷ്ണന്റെ സേവനാർത്ഥം യവന രാജാവിന് കാലകന്യക എല്ലായിടത്തും വിന്യസിപ്പിക്കേണ്ടിയിരുന്നു. അതിനാൽ ബുദ്ധിസ്ഥിരതയുള്ള ഒരു വ്യക്തി വാർദ്ധക്യത്തിലെത്തുമ്പോൾ മരണഭയമുള്ളവനായി തീരും. വിഡ്ഢികളായ ജനങ്ങൾ തങ്ങൾ എന്നേക്കും ജീവിക്കുമെന്നും ഭൗതിക പുരോഗതി ആസ്വദിക്കുമെന്നും ചിന്തിച്ച് ഭൗതിക പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. പക്ഷെ ഭൗതികമായി യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. വ്യാമോഹത്തിന്റെ വലയിലായ ജനങ്ങൾ ഭൗതിക ഐശ്വര്യങ്ങൾ തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതുന്നു. പക്ഷേ ഭൗതിക ശാസ്ത്രത്തിൽ വൻ വളർച്ചകൾ ഉണ്ടായെങ്കിലും മനുഷ്യ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ജനനം, മരണം, വാർദ്ധക്യം, രോഗം ഇന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല.
എന്നിട്ടും തങ്ങൾ ഭൗതികമായി വളർന്ന് വിഡ്ഢികളായ ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കും. കാലകന്യക വാർദ്ധക്യത്തിന്റെ ശക്തിക്ഷയം ആക്രമിക്കുമ്പോൾ സ്ഥിരബുദ്ധിയുള്ളവരാണെങ്കിൽ അവർക്ക് മൃത്യുഭയമുണ്ടാകും. വിവേകശൂന്യരാകട്ടെ മരണത്തെ ഗൗനിക്കുകയേയില്ല. മരണാനന്തരം എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് തിട്ടവുമില്ല. മരണത്തിന് ശേഷം ജീവിതമില്ലെന്ന തെറ്റായ തോന്നലിലാണ് അവർ. അതുമൂലം അത്തരക്കാർ ഈ ജീവിതത്തിൽ വളരെ നിരുത്തരവാദപരമായി പ്രവർത്തിക്കുകയും യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകുകയും ചെയ്യുന്നു. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് വാർദ്ധക്യത്തിന്റെ ആഗമനം ആധ്യാത്മിക ജീവിതത്തിലുള്ള ഉത്തേജനമാകും. ജനങ്ങൾ പൊതുവെ മരണാസന്നരാകുന്നതിൽ ആദി പിടിക്കുന്നു. യവനന്മാരുടെ രാജാവ് കാലകന്യകയെ ഈ ആവശ്യത്തിലേക്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചു. പ്രഭുപാദ് ജയ്. 2-3 ശ്ലോകങ്ങളേ ഉള്ളൂ, അതുകൂടി നമുക്ക് എടുക്കാം. 28ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മയാ നിരൂപിതസ്തുഭ്യം പദീരാത്മാ സമാധിനാ നാഭിനന്ദതി ലോകോയം ത്വാമാഭദ്രാമസമ്മതാം. മയാ നിരൂപിതസ്തുഭ്യം പദീരാത്മാ സമാധിനാ നാഭിനന്ദതി ലോകോയം ത്വാമഭദ്രാമസമ്മതാം. യവനന്മാരുടെ രാജാവ് മറുപടി പറഞ്ഞു, ഏറെ പര്യാലോചനകൾക്ക് ശേഷം ഞാൻ നിനക്ക് ഭർത്താവായി തീർന്നു. എല്ലാവരും നിന്നെ അശുഭയും ശല്യക്കാരിയുമായാണ് കണക്കാക്കുന്നത്. ആരും നിന്നെ ഇഷ്ടപ്പെടാത്തതിനാൽ ഒരുവൻ നിന്നെ എങ്ങനെ ഭാര്യയായി സ്വീകരിക്കും? ഏറെ പരിഗണനകൾക്ക് ശേഷം യവനന്മാരുടെ രാജാവ് ഒരു മോശം ക്രയവസ്തുവിനെ ഏറ്റവും നല്ല ഉപയോഗത്തിന് പ്രയോജനപ്പെടുത്തുവാൻ തീരുമാനിച്ചു. കാലകന്യക ഒരു മോശം ക്രയവസ്തുവാണ്. ആരും അവളെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഭഗവാന്റെ സേവനത്തിന് എന്തും ഉപയോഗിക്കാൻ കഴിയും. അപ്രകാരം അവളെ ഒരു ലക്ഷ്യത്തിന് ഉപയോഗിക്കുവാൻ യവന രാജാവ് ശ്രമിച്ചു. ലക്ഷ്യം നേരത്തെ വിശദമാക്കിയതാണ്. അതായത് കാലകന്യക ജര എന്ന നിലയിൽ, വാർദ്ധക്യത്തിന്റെ അശക്തി എന്ന നിലയിൽ ജനങ്ങളിൽ മരണഭയം ഉളവാക്കുകയും അതുമൂലം അവർ കൃഷ്ണാബോധത്തിൽ മുഴുകി അടുത്ത ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യും. 29ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമാവ്യക്തഗതിർഭുക്ത്വാ ലോകം കർമാ വിനിർമ്മിതം യാഹി മേ പൃതനായുക്താ പ്രജാനാശം പ്രണേഷ്യസി. ത്വമാവ്യക്തഗതിർഭുക്ത്വാ ലോകം കർമാ വിനിർമ്മിതം യാഹി മേ പൃതനായുക്താ പ്രജാനാശം പ്രണേഷ്യസി. ഈ ലോകം ഫലേച്ഛകർമ്മങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ്. അതുമൂലം നിനക്ക് ജനങ്ങളെ പൊതുവെ അദൃശ്യമായി ആക്രമിക്കാം. എന്റെ സൈനികരുടെ സഹായത്തോടെ നിനക്ക് അവരെ ഒരു പ്രതിബന്ധവുമില്ലാതെ വധിക്കാം. കർമ്മ വിനിർമ്മിതം എന്ന വാക്കിന് അർത്ഥം ഫലേച്ഛാ പ്രവൃത്തികളാൽ ഉത്പാദിപ്പിക്കപ്പെട്ടത് എന്നാണ്. സമഗ്ര ഭൗതിക ലോകവും പ്രത്യേകിച്ചും ഇക്കാലത്ത് പ്രതിഫലം ഇച്ഛിച്ച് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമാണ്. ഹൈവേകളാലും മോട്ടോർ വാഹനങ്ങളാലും വൈദ്യുതിയാലും അമ്പരചുംബികളാലും വ്യവസായങ്ങളാലും വ്യാപാരങ്ങളാലും ലോകത്തെ മോടി പിടിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയാണ് സകലം. ആത്മീയ വ്യക്തിത്വത്തെക്കുറിച്ച് അജ്ഞരായി ഇന്ദ്രിയാസ്വാദനത്തിൽ മാത്രം വ്യാപൃതരായവരെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ ഹൃദ്യമായി അനുഭവപ്പെടും. ശ്രീമദ് ഭാഗവതം 5:5-4 വിവരിച്ചിട്ടുള്ളത് പോലെ നൂനം പ്രമത്ത കുരുദേവി കർമ്മ യദ്ഇന്ദ്രിയ പ്രീതയാ പ്രണോതി ന സാധു മന്യേ യദയാത്മനോയം അസന്നഭിക്ലേശതയാ സദേഹ. നൂനം പ്രമത്ത കുരുദേവി കർമ്മ യദിന്ദ്രിയ പ്രീതയാ പ്രണോതി ന സാധു മന്യേ യദയാത്മനോയം അസന്നഭിക്ലേശതയാ സദേഹ. ജീവാത്മാവിനെ കുറിച്ച് അറിവില്ലാത്തവർ ഭൗതിക പ്രവൃത്തികളുടെ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് പരക്കം പായുകയും
ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി എല്ലാത്തരം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഋഷഭദേവന്റെ അഭിപ്രായ പ്രകാരം അത്തരം പ്രവൃത്തികൾ അശുഭങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ അവ ഒരുവനെ അടുത്ത ജീവിതത്തിൽ അറപ്പുളവാക്കുന്ന ഒരു ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനാക്കുന്നു. ശരീരത്തെ എത്ര സുഖാവസ്ഥയിൽ സൂക്ഷിച്ചാലും അത് നമുക്ക് വേദനകൾ തരുന്നുണ്ടെന്നും ത്രിവിധ ദുരിതങ്ങൾ വിഷയീഭവിപ്പിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാം. അല്ലാത്ത പക്ഷം എന്തിനാണ് ഇത്രയേറെ ആശുപത്രികളും ക്ഷേമനിധി ബോർഡുകളും ഇൻഷുറൻസ് സ്ഥാപനങ്ങളും? വാസ്തവത്തിൽ ഈ ലോകത്തിൽ ഒരു സന്തോഷവുമില്ല. അസന്തുഷ്ടികൾ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ജനങ്ങൾ. വിഡ്ഢികളായ ജനങ്ങൾ അസന്തോഷങ്ങളെ സന്തോഷങ്ങളായി സ്വീകരിക്കുന്നു. ആയതിനാൽ ആ വിഡ്ഢികളെ വാർദ്ധക്യം, രോഗം, അവസാനം മരണം എന്നിവകളാൽ അദൃശ്യമായി ആക്രമിക്കുവാൻ യമനന്മാരുടെ രാജാവ് തീരുമാനിച്ചു. തീർച്ചയായും മരണത്തിന് ശേഷം ജനനമുണ്ട്. അതുകൊണ്ട് കാലകന്യയിലൂടെ എല്ലാ കർമ്മികളെയും വധിച്ച് ഭൗതിക പുരോഗതി യഥാർത്ഥ പുരോഗതി അല്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കണമെന്ന് യവന രാജാവ് വിചാരിച്ചു. എല്ലാ ജീവസത്തകളും ആത്മീയ ജീവികളാണ്. അതുകൊണ്ട് ആത്മീയ പുരോഗതി ഇല്ലാത്ത മനുഷ്യരൂപത്തിലുള്ള ജീവിതം നശിച്ചു പോകും. എന്താ പറയുന്നത്? ഭൗതിക പുരോഗതി യഥാർത്ഥ പുരോഗതി അല്ലെന്ന് ബോധ്യപ്പെടുത്തുവാനായിട്ട് അവരൊക്കെ ആക്രമിക്കുവാനായിട്ട് ജരയെ ഉപയോഗിക്കുന്നു, വാർദ്ധക്യത്തെ ഉപയോഗിക്കുന്നു. ഓക്കെ, അവസാനത്തെ ശ്ലോകം 30ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. പ്രജ്വാരോയം മമ പ്രാതാ ത്വം ച മേ ഭഗിനി ഭവാ. ചരാമ്യുഗാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനികഃ. പ്രജ്വാരോയം മമ പ്രാതാ ത്വം ച മേ ഭഗിനി ഭവാ. ചരാമ്യുഗാഭ്യാം ലോകോസ്മിൻ അവ്യക്തോ ഭീമസൈനികഃ. യവനന്മാരുടെ രാജാവ് തുടർന്നു, ഇവിടെ എൻ്റെ സഹോദരൻ പ്രജ്വരനുണ്ട്. ഞാനിപ്പോൾ നിന്നെ എൻ്റെ സഹോദരിയായി സ്വീകരിക്കുന്നു. നിങ്ങളെ ഇരുവരെയും അതുപോലെ എൻ്റെ അപകടകാരികളായ സൈനികരെയും ഈ ലോകത്തിനുള്ളിൽ അദൃശ്യരായി നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ നിയമിക്കാം. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. കാലകന്യക നാരദ മുനിയാൽ യവന രാജാവിന്റെ അടുത്തേക്ക് അയക്കപ്പെട്ടതാണ്. ആകയാൽ അവൾ അവന്റെ പത്നിയാകേണ്ടതാണ്. പക്ഷേ അവൻ അവളെ സഹോദരിയായാണ് സ്വീകരിച്ചത്. വൈദിക തത്വങ്ങൾ പിന്തുടരാത്തവർ ലൈംഗിക ജീവിതത്തിന്റെ കാര്യത്തിൽ നിയന്ത്രണമില്ലാത്തവരായിരിക്കും. പരിണിത ഫലമായി അവർ ചിലപ്പോൾ സഹോദരിമാരുമായി പോലും ലൈംഗിക ബന്ധം പുലർത്താൻ മടിക്കില്ല. ഈ കലിയുഗത്തിൽ അത്തരം ധാരാളം നിഷിദ്ധ സംഗമങ്ങൾ സംഭവിക്കാറുണ്ട്. യവന രാജാവ് നാരദ മുനിയോട് ബഹുമാനം പ്രകടിപ്പിക്കുവാൻ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന സ്വീകരിച്ചെങ്കിലും അവൻ അവിഹിത ലൈംഗികതയെ കുറിച്ച് ചിന്തിച്ചിരുന്നു. അവൻ യവനന്മാരുടെയും മ്ലേച്ഛന്മാരുടെയും രാജാവായതുകൊണ്ടായിരുന്നു അത്. ഈ ശ്ലോകത്തിലെ പ്രജ്വാരഹ എന്ന വാക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിനാൽ അയക്കപ്പെട്ട ജ്വരം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത്തരമൊരു ജ്വരത്തിന് എപ്പോഴും ഒരു മനുഷ്യന്റെ മരണത്തിന് ഹേതുവാകുന്ന 107 ഡിഗ്രി താപം ഉണ്ടായിരിക്കും. എന്താ പറയുന്നത്? പ്രജ്വാര എന്ന വാക്ക് എന്താ പറയുന്നത്? ജ്വരം അല്ലെ, അസുഖം, രോഗം. യവനന്മാരുടെയും മ്ലേച്ഛന്മാരുടെയും രാജാവ് കാലകന്യകയോട്, സമയത്തിന്റെ പുത്രിയോട് തന്റെ സഹോദരിയായിരിക്കാൻ അഭ്യർത്ഥിച്ചു. യവനന്മാരെയും മ്ലേച്ഛന്മാരെയും സംബന്ധിച്ച് ലൈംഗിക ജീവിതത്തിൽ വേർതിരിവുകളില്ലായിരുന്നതിനാൽ അവൻ അവളോട് തന്റെ പത്നിയാകാൻ അഭ്യർത്ഥിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരുവൾ പുറമെ സഹോദരിയായിരിക്കാം, മാതാവോ പുത്രിയോ ആയിരിക്കാമെങ്കിലും അവരോടും മ്ലേച്ഛർ ലൈംഗിക ബന്ധം പുലർത്തും. യവന രാജാവിന്റെ സഹോദരൻ പ്രജ്വാരനായിരുന്നു. കാലകന്യക വാർദ്ധക്യത്തിന്റെ ശക്തിഹീനതയുമായിരുന്നു.
യവന രാജാവിന്റെ സൈനികർക്ക് വൃത്തിഹീനത, അവിഹിത ലൈംഗികത, മരണഹേതുവാകുന്ന ഉയർന്ന താപം സംയോജിച്ച് ശക്തിപ്പെട്ടാൽ അവർക്ക് ജീവിതത്തിന്റെ ഭൗതിക രീതി തുടച്ചു മാറ്റാൻ കഴിയും. നാരദ മഹർഷിയെ ജര അഥവാ ശക്തിക്ഷയം ബാധിക്കുകയില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്കും അഥവാ വിശുദ്ധരായ വൈഷ്ണവർക്കും അതിന്റെ ആക്രമണം ഉണ്ടാവില്ല. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 27-ാം അധ്യായം. ചണ്ഡവേഗൻ പുനജന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം പ്രകാരം സമാപിച്ചു. കൃഷ്ണ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമേ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ്, കുംഭരാജ് കി ജയ്. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത് അല്ലെ, വൈഷ്ണവര് അല്ലെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാരെ നാരദമുനിയെ പോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അനുഗ്രഹം കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ പ്രായമായാലും ഭക്തിയുത സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നു അല്ലെ. അവരെ മറ്റുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. എന്താണ്, അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവരെ കാലം ഒരിക്കലും കീഴടക്കുന്നില്ല എന്ന് അല്ലെ ഉദാഹരണങ്ങൾ പറഞ്ഞു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മുടെ സത്സംഗത്തിലും ധാരാളം അമ്മമാരൊക്കെ ഉണ്ട്. അവരൊക്കെ രാവിലെ റെഡി ആയിട്ടുണ്ടാവും ക്ലാസ്സിലൊക്കെ ജപിക്കാനൊക്കെ ആയിട്ട്. കുറച്ച് ക്ലാസ് തുടങ്ങുന്നതിന്റെ കുറെ സമയം മുന്നേ തന്നെ അവരൊക്കെ റെഡി ആയിട്ട്. അപ്പൊ അവരെന്താണ് അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്നു, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. പ്രായമായാലും പ്രായത്തെ തോൽപ്പിച്ചുകൊണ്ട് അവര് രാവിലെയൊക്കെ എഴുന്നേറ്റ് കുളിച്ച് അല്ലെ, മഴക്കാലൊക്കെ തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് നല്ല എന്താ പറയാ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ തയ്യാറായിരുന്നു അല്ലെ. അപ്പോ അങ്ങനെയുള്ളവരുടെ അടുത്ത് എന്താണ്, കാലം ഒരിക്കലും അവരെ സ്വാധീനിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. നാരദമുനി അടുത്ത് വന്നു അല്ലെ. നാരദമുനി നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു അല്ലെ. അതുകൊണ്ട് കാലകന്യകക്ക് നാരദമുനിയെ കീഴടക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോ ഇവിടെ പറയുന്ന നാരദമുനി ആ ജ്വരയെ അല്ലെ കാലത്തിന്റെ പുത്രിയെ യവന രാജാവിന്റെ അടുത്തേക്ക് അയക്കുകയുണ്ടായിരുന്നു. അപ്പോ നാരദമുനി അയച്ചതായത് കൊണ്ട് തന്നെ യവന രാജാവ് അവളെ സ്വീകരിച്ചു, ഒരു സഹോദരിയായിട്ട് സ്വീകരിച്ചു എന്നാണ്. എന്താണ് അത്, ഭഗവാനെ മറന്നു ജീവിക്കുന്നവരെയൊക്കെ ഭയപ്പെടുത്താനായിട്ട് അവളെ ഉപയോഗിക്കാമെന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക്
വേറെ ഒന്നിനെയും ഭയം ഉണ്ടാവില്ല. എന്നാലും മരണ ഭയം തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലെ? അപ്പൊ അവരെയൊക്കെ അങ്ങനെ ഭയപ്പെടുത്താനായിട്ട് കാലകന്യകയെ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ഭക്തന് മരണത്തെ ഭയമില്ല അല്ലെ? എന്തുകൊണ്ടാണ്? അവൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക്, അവന്റെ യഥാർത്ഥ ഭവനത്തിലേക്ക് ആണ് പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവന് ഭയപ്പെടാനില്ല. എന്നാൽ ഭഗവാനെ മറന്നു ജീവിക്കുന്ന ഒരു വ്യക്തി മരണത്തെ ഭയപ്പെടുന്നു. എന്താണ്? അവൻ എല്ലാം എന്റേത് അല്ലെ, എന്റെ വീട്, എന്റെ സമ്പത്ത്, എല്ലാം എന്റെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതൊക്കെ ഈ മരണത്തോടെ ഇല്ലാതായി തീരുന്നു. പിന്നെ അവൻ കരുതുന്നു ഈ മരണത്തോടെ എല്ലാം തീർന്നു എന്നുള്ള കാര്യം. അവര് വീണ്ടും ഒരു ജന്മമുള്ളതിനെ കുറിച്ചോ ഒന്നും തന്നെ അവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ശരീരത്തിന് അമിതമായിട്ടുള്ള പ്രാധാന്യം നൽകുകയും ആ ശരീരത്തിന് ആയിട്ട് ബന്ധപ്പെട്ടതൊക്കെ എന്റേത് എന്നുള്ള ധാരണയിൽ കഴിയുന്നത്. ഇവിടെ പ്രഭാതർ പറയുന്നു, നാരദമുനി അയച്ചത് കൊണ്ട് മാത്രം ആ ജര കാലകന്യകയെ യവന രാജാവ് സ്വീകരിക്കുകയുണ്ടോ എന്ന്. ഒരു സ്ത്രീ തന്നെ ഒരു ഗൃഹസ്ഥനോട്, ക്ഷത്രിയനോട് അല്ലെങ്കിൽ ഭരണാധിപനോട് തന്റെ ഭാര്യയായി സ്വീകരിക്കണമെന്ന് സ്വയം അഭ്യർത്ഥിച്ചാൽ അവൻ അത് നിരസിക്കരുതെന്ന് ശാസ്ത്രത്തിൽ അനുശാസിക്കും. നാരദനാൽ പറഞ്ഞയക്കപ്പെട്ടതിനാൽ കാലകന്യകയെ, സമയത്തിന്റെ പുത്രിയെ തള്ളിക്കളയാൻ യവന രാജാവിന് കഴിഞ്ഞു. ശാസ്ത്രാനുശാസനങ്ങളുടെ വെളിച്ചത്തിൽ വേണം നിശ്ചയമായും എല്ലാ ഇടപാടുകളും നടത്താൻ. നാരദ മഹർഷിയെ പോലുള്ള മഹാഋഷിമാരാൽ സ്ഥിരീകരിച്ചപ്പെട്ടതാണ് ശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങൾ. എന്താണ്? ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വേണം പ്രവർത്തിക്കാൻ, അല്ലാതെ തന്നിഷ്ടം പോലെ അല്ല എന്ന് പറയുന്നു അല്ലെ? തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ സർവനാശമാണ് ഫലം എന്ന് ശ്രീമദ് ഭഗവത്ഗീത തന്നെ പറയും. നരോത്തം ദാസ് ഠാക്കൂർ പുസ്തകത്തിലുള്ള സാധുശാസ്ത്ര ഗുരുവാക്യ ചിത്തത്തെ കരിയായിക്ക. സന്യാസിമാരുടെയും ശാസ്ത്രങ്ങളുടെയും ആധ്യാത്മിക ഗുരുവിന്റെയും തത്വങ്ങൾ പിന്തുടരും. ജീവിതത്തിലായാൽ ഒരുവിന് ജീവിതത്തിൽ വിജയം ഉറപ്പാക്കാം. കാലകന്യക, സമയത്തിന്റെ പുത്രി, സാധു ശാസ്ത്ര ഗുരു വാക്യ നിഷ്കർഷതയോടെയാണ് യവനന്മാരുടെ രാജാവിന് മുന്നിൽ തന്നെ സ്വയം അവതരിപ്പിച്ചത്. ആയതിനാൽ അവളെ സ്വീകരിക്കാതിരിക്കാൻ യാതൊരു കാരണമില്ലായിരുന്നു. എന്താ പറയുന്നത്? ഗുരു, സാധു, ശാസ്ത്രം അല്ലെ? ഇതിനെ മൂന്നിനെയും പിന്തുടരണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വിശ്വസിക്കുമ്പോൾ അതിനെ ഈ കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഒരു കാര്യം വിശ്വാസത്തിൽ എടുക്കുന്നത്. ഗുരു, സാധു, ശാസ്ത്രം. ഒരു വ്യക്തി എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് നോക്കുക. ഇത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണോ? ആചാര്യന്മാര്, സാധുക്കള് പറഞ്ഞിട്ടുള്ളത് തന്നെയാണോ? അവര് പിന്തുടരുന്നത് തന്നെയാണോ? അതുപോലെ തന്നെ ആധ്യാത്മിക ഗുരു പറഞ്ഞത് തന്നെയാണോ? ഗുരു, സാധു, ശാസ്ത്രം, മൂന്ന് കാര്യങ്ങള് പിന്തുടരണം എന്ന് പറയും. അല്ലാതെ തന്നിഷ്ടം പോലെ ഒരു കാര്യം അവതരിപ്പിക്കുകയും അതാണ് എന്ന് വിശ്വസിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും അല്ല വേണ്ടത്. ഒക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗുരുവിനോട് ചോദിക്കാം, ആചാര്യന്മാരോട് ചോദിക്കാം, അതുപോലെ തന്നെ ശാസ്ത്രങ്ങളിലൂടെയും പഠിക്കാം. ശിലപ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങളിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ആചാര്യന്മാരെ കുറിച്ചും അദ്ദേഹം അവരുടെ വാക്കുകളൊക്കെ ആ ഭാവാർത്ഥത്തിൽ കുറിച്ചു. ശ്രീ മധ്വാചാര്യർ ഇങ്ങനെ പറഞ്ഞു,
ചില വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പറഞ്ഞു അല്ലെ, ഇപ്പൊ നമ്മൾ വായിച്ചു നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞു, സാധു ശാസ്ത്ര ഗുരു വാക്യ ചിത്തത്തെ കരിയയിക്ക. നരോത്തമദാസ് ഠാക്കൂർ നമ്മുടെ പരമ്പരയിലുള്ള ആചാര്യൻ അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരെ ഈ ശാസ്ത്രങ്ങളിൽ നിന്നും പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അത് തന്നെയാണ് ഗുരുവും പറയുന്നത് അല്ലെ. ചില പ്രഭുപാദരെ വിമർശിക്കാനായിട്ട് ഒരിക്കലും ഒരു വ്യക്തി പറയുകയുണ്ടായി, നിങ്ങൾ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി എന്നൊക്കെ പറയുന്നു. നിങ്ങളെ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ മധ്വാചാര്യർ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്, ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്, അങ്ങനെ രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോഴേ ചില പ്രഭുപാദര് ചിരിക്കുകയുണ്ടായി. അതെ, കറക്റ്റ് ആണ്. ഞാൻ അവർ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ മറ്റുള്ളവരെയും പഠിപ്പിക്കുന്നത് എന്ന് പറയും. അദ്ദേഹം വിമർശിക്കുവാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രഭുപാദർ പറഞ്ഞു, ഓക്കെ, കറക്റ്റ് ആണ്, ഞാൻ പോകുന്ന വഴി കറക്റ്റ് ആണ് എന്ന് എനിക്ക് നിങ്ങൾ പറഞ്ഞതോടെ വളരെ നന്നായി ബോധ്യപ്പെട്ടു. ഇതാണ് പ്രഭുപാദർ സ്വന്തം അഭിപ്രായമല്ല എഴുതിയിട്ടുള്ളത് അല്ലെ. ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പ്രഭുപാദർ ഭാവാർത്ഥം എഴുതുമ്പോഴേ ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ ടേബിളിൽ നിരത്തി വെച്ചിട്ട് ഓരോരോ ശ്ലോകങ്ങൾ എഴുതുമ്പോൾ, അതിന്റെ ഭാവാർത്ഥങ്ങൾ എഴുതുമ്പോൾ ഓരോ ആചാര്യന്മാരും എന്താണ് ആ ശ്ലോകത്തെ പറ്റി വിശദീകരിച്ചിട്ടുള്ളത് എന്ന് നോക്കിയിട്ടാണ് നമുക്ക് ഈ ഭാവാർത്ഥം തയ്യാറാക്കി തന്നെ. അല്ലാതെ പ്രഭുപാദര് സ്വന്തം ആയിട്ട് മെനഞ്ഞെടുത്തിട്ടുള്ള കാര്യങ്ങളല്ല. സ്വന്തം മറ്റുള്ള ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ കാണാം, അത് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് തോന്നിയ പോലെ എഴുതും. പ്രഭുപാദർ പറയുന്നത് ഇതെന്റെ വാക്കുകളല്ല. ചില പ്രഭുപാദർ താൻ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വായിക്കും, തന്റെ ബുക്സ് ഒക്കെ വീണ്ടും വായിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, സ്വാമി അങ്ങ് എഴുതിയതല്ലേ ഇത്, പിന്നെ എന്തിനാണ് വീണ്ടും അങ്ങ് വായിക്കും? പ്രഭുപാദർ പറയുന്നു, ഈ വാക്കുകള് എന്റെ വാക്കുകളല്ല, ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, രൂപഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ടുള്ള വാക്കുകളൊക്കെയാണ്. പ്രഭുപാദർക്ക് നേരിട്ട് വന്നിട്ട് രൂപഗോസ്വാമി രൂപമഞ്ചത്തിലെ രാധാദാമോദര ക്ഷേത്രത്തില് പ്രഭുപാദർ എടുത്ത് വന്നിട്ട് രൂപഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള. ഇപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് ആചാര്യന്മാരും ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞത്. നമ്മൾ നേരത്തെ ബലദേവ് വിദ്യാഭൂഷണെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, ഗോവിന്ദ ഭാഷ്യം ഗോവിന്ദൻ നേരിട്ട് വന്നിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഗോവിന്ദ ഭാഷ്യം. അപ്പോ അതുകൊണ്ട് തന്നെ പ്രഭുപാദരെ വിമർശിക്കാൻ പറഞ്ഞ ആൾക്കാർക്ക് അവർക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടായിരുന്നു. ഞാൻ ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് നമ്മുടെ ആചാര്യന്മാരും പറഞ്ഞിട്ടുള്ളത്. ആ ആചാര്യന്മാർ പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രങ്ങളിൽ, ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രത്തിലുള്ളത്, ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതിയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറയാ, നമ്മള് ഛർദിക്കുക എന്ന് പറയും. അത് നമ്മൾ എന്താണോ കഴിച്ചത് അത് അതേപോലെ നമ്മൾ എന്താണോ കേട്ടത് അത് അതേപോലെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും. നമ്മളൊന്നും കൂട്ടവും വേണ്ട, അതിൽ നിന്ന് കുറക്കുകയും വേണ്ട അല്ലെ. നമ്മൾ ധാരാളം ഉദാഹരണങ്ങൾ പറയും അല്ലെ. ആ മണി ഓർഡർ ഒക്കെ അല്ലെ, പോസ്റ്റ്മാൻ ഒക്കെ വന്നിട്ട് അത് അതേപോലെ തന്നെ നമ്മളെ ഏൽപ്പിക്കുന്നു അല്ലെ. ഒരു വ്യക്തി എത്രയാണോ എമൗണ്ട് അയച്ചിട്ടുള്ളത് അത് അതേപോലെ നമ്മളെ ഏൽപ്പിക്കുന്നു. അതില് കൂട്ടിച്ചേർക്കുന്നില്ല, കുറക്കുന്നില്ല അല്ലെ. അതുപോലെ ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ, ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതേപോലെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും. പ്രഭുപാദർ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പൊ ഇവിടെ പറഞ്ഞു ഗുരു, സാധു, ശാസ്ത്രം. അപ്പൊ ഇത് മൂന്നും പാലിച്ചുകൊണ്ടാണ് ഇവിടെ യവനന്മാരുടെ മുന്നില് ജര വന്നിരിക്കുന്നത്. എന്താണ് നാരദമുനി പറഞ്ഞയച്ചതാണ് അല്ലെ. നാരദമുനിയെ സ്വാധീനിക്കാനായിട്ട് നോക്കുക, തൽക്കാലം എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ നിനക്ക് പറ്റിയ ഒരു ആളെ കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് അയച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ സ്വീകരിക്കാതിരിക്കുവാൻ യാതൊരു കാരണവുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നാരദമുനി അയച്ചിട്ടുള്ളതാണ് അവിടെ. കാലകന്യകത്തോട്, അല്ലയോ മാന്യനായവനെ, നിങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ സന്നിഹിതനായിരിക്കും. ദയവായി എന്നെ സ്വീകരിച്ച് എന്നിൽ കരുണ ചൊരിഞ്ഞാലും ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയോട് അനുകമ്പ കാട്ടേണ്ടത് മാന്യനായ ഒരു വ്യക്തിയുടെ മഹത്തായ ധർമ്മമാണ്. ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരോട് കാരുണ്യം കാണിക്കേണ്ടത് മഹാനായിട്ടുള്ള വ്യക്തിയുടെ കടമയാണ്, ധർമ്മമാണ്. പറയുന്നു, വേണമെങ്കിൽ യവന രാജാവിന്
അവളുടെ അഭ്യർത്ഥന തള്ളിക്കളയുമ്പോൾ, പക്ഷേ നാരദമുനിയുടെ ആജ്ഞയനുസരിച്ചാണ് അവളുടെ അഭ്യർത്ഥന എന്ന കാര്യം അവൻ പരിഗണിച്ചത്. അപ്രകാരം അവൻ കാലകന്യകയെ ഒരു വ്യത്യസ്ത രീതിയിൽ സ്വീകരിച്ചു. മറ്റു വാക്കുകളിൽ നാരദമുനിയുടെ ആജ്ഞകൾ അഥവാ ഭക്തി സേവന പാത ത്രിലോകങ്ങളുടെയും ഏതൊരുവനാലും അംഗീകരിക്കും. തീർച്ചയായും യവനന്മാരുടെ രാജാവിനാലും ഭക്തിയോഗ ഉപാസന ലോകത്തിൽ മുഴുവൻ ഓരോ ഗ്രാമത്തിലും നഗരത്തിലും പ്രഭാഷണം ചെയ്യണമെന്ന് ചൈതന്യ മഹാപ്രഭു സ്വയം എല്ലാവരോടും അഭ്യർത്ഥിച്ചു. നാരദമുനിയുടെ പഞ്ചരാത്രിയുടെ ശക്തിയിൽ യവനന്മാരും മ്ലേച്ഛന്മാരും പോലും ആധ്യാത്മിക ജീവിതം സ്വീകരിച്ചിട്ടുള്ള കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ പ്രബോധകർ യഥാർത്ഥത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്തിട്ടുള്ളതുപോലെ മാനവകുലം ഗുരുശിഷ്യ പാരമ്പര്യം പിന്തുടർന്ന വർഷം ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. കുത്തിവിത്തിയാച്ചേ നഗരാധികാം സർവത്ര പ്രചാർഹോയ് മോരനാം. കൃഷ്ണന്റെ നാമം, കൃഷ്ണന്റെ സന്ദേശങ്ങൾ ഓരോ നഗരത്തിലും ഗ്രാമത്തിലും ഒക്കെ പ്രചരിപ്പിക്കപ്പെടും എന്നുള്ള കാര്യം. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ളത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. ഭാരതഭൂമിയിലെ മനുഷ്യ ജന്മയിൽ ജന്മസാർത്ഥകരെ കരോ പരോപകാരം. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാളും ആത്മസാക്ഷാത്കാരം നേടുകയും കൃഷ്ണാബോധം സ്വീകരിക്കുകയും മറ്റുള്ളവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയും അവർക്കും കൃഷ്ണാബോധം നൽകുകയും വേണമെന്ന്. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. കാലകന്യകയുടെ സമയത്തിന്റെ പുത്രിയുടെ പ്രസ്താവന ശ്രമിച്ച യവനന്മാരുടെ രാജാവ് പുഞ്ചിരിയോടെ ദൈവേച്ഛയായുള്ള തന്റെ ഗൂഢധർമ്മം നടപ്പാക്കുന്ന ഒരു മാർഗം നിരൂപിച്ചു. അനന്തരം അവൻ താഴെ പറയും പോലെ കാലകന്യകയെ അഭിസംബോധന ചെയ്തു. പ്രഭു അതില് ഭാവാത്തിൽ പറഞ്ഞു ചൈതന്യ ചരിതാമൃതം ഏകല ഈശ്വര കൃഷ്ണ ആരസവ പരമദിവ്യോത്ത പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമനിയന്താവ് എല്ലാറ്റിന്റെയും അദ്ദേഹം. മറ്റുള്ളവരൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ സേവകരും. യവനന്മാരുടെ രാജാവും കൃഷ്ണന്റെ സേവകനായിരുന്നു. ആകയാൽ കൃഷ്ണന്റെ ലക്ഷ്യം അവന് കാലകന്യകയിലൂടെ നടപ്പാക്കണമായിരുന്നു. കാലകന്യക എന്നാൽ വാർദ്ധക്യം അല്ലെങ്കിൽ ശക്തിക്ഷയം എന്നാണ്. കൃഷ്ണന്റെ സേവനാർത്ഥം യവന രാജാവിന് കാലകന്യകയെ എല്ലായിടത്തും വിന്യസിപ്പിക്കേണ്ടിയിരുന്നു. അതിനാൽ ബുദ്ധിസ്ഥിരതയുള്ള ഒരു വ്യക്തി വാർദ്ധക്യത്തിലെത്തുമ്പോൾ മരണഭയമുള്ളവനായി തീരും. വിഡ്ഢികളായ ജനങ്ങൾ തങ്ങൾ എന്നേക്കും ജീവിക്കുമെന്നും ഭൗതിക പുരോഗതി ആസ്വദിക്കുമെന്നും ചിന്തിച്ച് ഭൗതിക പ്രവർത്തനങ്ങൾ. പക്ഷെ ഭൗതികമായി യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. വ്യാമോഹത്തിന്റെ വലയിലായ ജനങ്ങൾ ഭൗതിക ഐശ്വര്യങ്ങൾ തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതുന്നു. പക്ഷെ ഭൗതിക ശാസ്ത്രത്തിൽ വൻ വളർച്ചകൾ ഉണ്ടായെങ്കിലും മനുഷ്യ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ജനനം, മരണം, വാർദ്ധക്യം, രോഗം ഇന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ടും തങ്ങൾ ഭൗതികമായി വളർന്നെന്ന് വിഡ്ഢികളായ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. കാലകന്യക വാർദ്ധക്യത്തിന്റെ ശക്തിക്ഷയം ആക്രമിക്കുമ്പോൾ സ്ഥിരബുദ്ധിയുള്ളവരാണെങ്കിൽ അവർക്ക് മുക്തി ഉണ്ടാകും. വേഗശൂന്യത്തെ മരണത്തെ ഗൗനിക്കുകയില്ല. മരണാനന്തരം എന്ത് സംഭവിക്കുന്നു അവർക്കൊരു തിട്ടവുമില്ല. എന്താ പറയുന്നത്? ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാര് അവര് മരണഭയം ഉള്ളവര് വാർദ്ധക്യത്തിലെത്തുമ്പോ എന്താണ്? ഒരു മരണഭയം ഉണ്ട് അല്ലെ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഒരു വഴി എന്ന് അന്വേഷിക്കും അല്ലെ. തന്നെയാണ് പ്രഭുപാദർ പറഞ്ഞു വരുന്നത്. കൃഷ്ണാബോധം സ്വീകരിക്കുക എന്നുള്ളത് അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. ഭൗതികമായിട്ട് ജീവിക്കുന്നവരെന്നാ വിചാരിക്കുന്നത് ഇത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് അവർ വിചാരിക്കുന്നു അല്ലെ. വലിയ ജോലി, വലിയ വീട്, വലിയ കാറ് അല്ലെ, വലിയ ബാങ്ക് ബാലൻസ്, ഇതൊക്കെയാണ് എൻ്റെ എല്ലാം അല്ലെ. ഇതെന്നും നിലനിൽക്കും അല്ലെ എന്നൊക്കെ വിചാരിക്കും അല്ലെ. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അതൊക്കെ ഇല്ലാതായി തീരും അല്ലെ. യമസ്യ കരുണാനാസ്തി കർത്തവ്യം പരിഗി. യമരാജനെ യാതൊരു കാരുണ്യം അല്ലെ. ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി തീരും അല്ലെ. ഈ ശരീരവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എല്ലാം അല്ലെ. അതുകൊണ്ട് തന്നെ ഈ ശരീരം ഇല്ലാതാവുമ്പോൾ അതെല്ലാം അന്യമാവുകയും ചെയ്യും. മരണത്തിന് ശേഷം ജീവിതമില്ലെന്ന് തെറ്റായ തോന്നലാണ് അവർ. അതുമൂലം അത്തരക്കാർ ഈ ജീവിതത്തിൽ വളരെ നിരുത്തരവാദപരമായി പ്രവർത്തിക്കുകയും യാതൊരു നിയന്ത്രണമില്ലാതെ ഇന്ദ്രിയാസ്വാദത്തിൽ മുഴുകുകയും ചെയ്യും. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് വാർദ്ധക്യത്തിന്റെ ആഗമനം ആധ്യാത്മിക ജീവിതത്തിന്റെ ഉത്തേജനമാകും. ജനങ്ങൾ പൊതുവെ മരണാസന്നരാകുന്നതിൽ ആദ്യ പിടിക്കുന്നു. യവനന്മാരുടെ രാജാവ് കാലകന്യക ഈ ആവശ്യത്തിലേക്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചു. എന്താണ്? അവർക്ക് ഈ ജീവിതം ആണ്
ഭൗതികമായിട്ടുള്ള ആൾക്കാർ വിരിക്കുന്നു ഈ ജീവിതം തീരുന്നതിനോടെ എല്ലാം തീർന്നു എന്ന് വിചാരിക്കും അല്ലെ. അതുകൊണ്ട് പലരും പറയുന്നത് ഈ ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നൊക്കെ പറയും അല്ലെ. അങ്ങനെ ഭഗവാനെ മറന്നുകൊണ്ട് ഇന്ദ്രിയാസ്വാദനത്തിൽ മുക്കിയിട്ട് ജീവിക്കുകയും ചെയ്യും അല്ലെ. അടുത്തത് ഭഗവാനെ മറന്ന് ജീവിക്കുവാൻ അവർ ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ അടുത്ത ജന്മങ്ങൾ അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കുകയും ചെയ്യും അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുവാനുള്ള അവസരം ഭഗവാൻ നൽകും, ഭൗതിക പ്രകൃതി നൽകും. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ട് അത് വെറുതെ പട്ടിയെയും പന്നിയെയൊക്കെ പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണ് അടുത്ത ജന്മം അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കും, താഴെ വർഗങ്ങളിലുള്ള ജന്മങ്ങൾ ലഭിക്കും. എന്താ പറയുന്നത്, കാലകന്യകയെ യവന രാജാവ് ഒരു പ്രത്യേക ഉദ്ദേശത്തിനായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചു. എന്തിനാണ്? ഭഗവാനെ മറന്നു ജീവിക്കുന്നവരെയൊക്കെ ഭയപ്പെടുത്തുവാനായിട്ട്. അവർക്ക് വാർദ്ധക്യം സംഭവിക്കുന്നു, മരണഭയം. അതിന്റെ കൂടെ തന്നെ വേറൊരാളെ അയക്കുന്നതായിട്ട് പറയുന്നു. യവനന്മാരുടെ രാജാവന്മാരുടെ ഏറെ പര്യാലോചനയ്ക്ക് ശേഷം ഞാൻ നിനക്ക് ഭർത്താവായി തീർന്നു. എല്ലാവരും നിന്നെ അശുഭയും ശല്യക്കാരെയുമാണ് കണക്കാക്കുന്നത്. ആരും നിന്നെ ഇഷ്ടപ്പെടാതിനാൽ ഒരുവൻ നിന്നെ എങ്ങനെ ഭാര്യയായി സ്വീകരിക്കും? ഏറെ പരിഗണനകൾക്ക് ശേഷം യവനൻ രാജാവ് ഒരു മോശം ക്രയവസ്തുവിനെ ഏറ്റവും നല്ല ഉപയോഗത്തിന് പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചു. കാലകന്യക ഒരു മോശം ക്രയവസ്തുവാണ്, ആരും അവളെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഭഗവാന്റെ സേവനത്തിൽ എന്തും ഉപയോഗിക്കാൻ കഴിയും. അപ്രകാരം അവളെ ലക്ഷ്യത്തിന് ഉപയോഗിക്കുവാൻ യവന രാജാവ് ശ്രമിച്ചു. ലക്ഷ്യം നേരത്തെ വിശദം എന്താണ് പറയുന്നത്? ഒരു മോശം വസ്തുവിനെ എങ്ങനെ നല്ല ഉപയോഗത്തിനായിട്ട് പ്രയോജനപ്പെടുത്താമെന്ന് പറയും. ഭഗവാന്റെ സേവനത്തിന് എന്തും ഉപയോഗിക്കാൻ സാധിക്കും. എന്ത് വസ്തുക്കളും അത് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ഭൗതികവാദികള് പല കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ഇതൊന്നും നമുക്ക് വേണ്ട എന്ന് അതൊക്കെ ഉപേക്ഷിക്കും. മൊബൈല്, ലാപ്ടോപ്പ് ഒന്നും വേണ്ട, ഇതൊക്കെ മായയാണ്, ഭൗതിക വസ്തുക്കളാണ് പറഞ്ഞിട്ട് ഉപേക്ഷിക്കും അല്ലെ. എന്നാൽ ഒരു ഭക്തന് അതൊക്കെ എന്താണ്? കൃഷ്ണാബോധത്തിൽ ഉപയോഗിക്കാം അല്ലെ. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള് പഠിക്കാനായിട്ട് അല്ലെ, വേദാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നെറ്റിലൊക്കെ പോയി പഠിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഗ്രന്ഥങ്ങൾ വായിക്കുന്നു ഓൺലൈനിലൊക്കെ. അപ്പോ അങ്ങനെ ധാരാളം നമ്മൾ ഓൺലൈനിൽ ക്ലാസ്സുകൾ എടുക്കുന്നു അല്ലെ, ശ്ലോകങ്ങൾ ചെല്ലുന്നു, ഭഗവാന്റെ സത്കര്യങ്ങൾ കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് പഠിക്കുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അല്ലെ. കൃഷ്ണാബോധത്തിൽ ഉപയോഗിക്കാം അതൊക്കെ അല്ലെ. ഭൗതികമായിട്ടുള്ള വസ്തുവാണെങ്കിലും എന്താണ്? അതിനെ ഭഗവത് സേവനത്തിനായിട്ട് ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പറയാനും ഭഗവാന്റെ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പാരായണം ചെയ്യാനും അല്ലെ. അങ്ങനെ പലതരത്തിലും നമുക്ക് ഉപയോഗിക്കാം ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് അല്ലെ. എപ്പോഴും ഭഗവാനെ അനുസരിച്ച് ദർശനത്തിൽ നമുക്ക് കാണാൻ പറ്റും ഫോണിലൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം രീതിയിൽ നമുക്ക് ഇതൊക്കെ കൃഷ്ണാബോധത്തിൽ ഉപയോഗിക്കാൻ. ഭൗതികമായിട്ടുള്ള വസ്തുവാണ്, അതിനെ കൃഷ്ണ സേവനത്തിൽ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഭക്തി സേവനത്തിനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നു, ഇതൊരു മോശം വസ്തുവാണ്, എന്നാലും അതിനെ ഒരു കാര്യത്തിന് നല്ലൊരു കാര്യത്തിനായിട്ട് എന്താണ്? എല്ലാവർക്കും മരണഭയമുണ്ട് അല്ലെ. അപ്പൊ അവര് നേരത്തെ പറഞ്ഞു അല്ലെ. അപ്പൊ അവർക്കൊക്കെ പ്രായമാകുമ്പോൾ അവര് അപ്പോഴെങ്കിലും ബുദ്ധിയുള്ളവരെന്താണ്? കൃഷ്ണാബോധം സ്വീകരിക്കും. ലക്ഷ്യം നേരത്തെ വിശദമാക്കി. അതായത് കാലകന്യക ജര എന്ന നിലയിൽ, വാർദ്ധക്യത്തിന്റെ അശക്തി എന്ന നിലയിൽ ജനങ്ങളിൽ മരണഭയം ഉളവാക്കുകയും അതുമൂലം അവർ കൃഷ്ണാബോധത്തിൽ മുഴുകി അടുത്ത ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യും. എന്താ പറയുന്നത്? ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെ, വാർദ്ധക്യമായി, എനിക്ക് ഒന്നും വയ്യാതായി, ഇനിയെങ്കിലും ഞാൻ യമരാജന് ഏത് സമയം വന്നിട്ട് എന്നെ കൊണ്ടുപോകും അല്ലെ, ഇനിയെങ്കിലും അല്പകാലമെങ്കിലും ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കണമെന്ന് കരുതി ഇത്രയും കാലം ഭൗതികമായിട്ട് ജീവിച്ചു അല്ലെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് സമയം മാറ്റി വെച്ച് ഇനിയെങ്കിലും ഭഗവാന് വേണ്ടി, എൻ്റെ സ്വന്തം ആത്മാവിന് വേണ്ടിയെങ്കിലും കുറച്ച് കാലമെങ്കിലും കൃഷ്ണാബോധത്തിൽ തുടരണമെന്ന് ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാർ തീരുമാനിക്കുന്നു. ധാരാളം ആൾക്കാരെ കാണാം, അവരൊക്കെ ജീവിതകാലം ചെറിയ പ്രായത്തിലെ അധ്വാനിച്ച് അവർക്ക് മക്കളൊക്കെ ആയിട്ട് പ്രായമായിട്ട് അവര് ഇപ്പോഴും വീണ്ടും ജോലിക്ക് പോകും. അങ്ങനെയല്ല അല്ലെ, ജീവിതത്തിലെ അവസാന സമയത്തെങ്കിലും അല്പമെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുവാനൊക്കെ സമയം കണ്ടെത്തണം അല്ലെ. അല്ലെങ്കിൽ എന്താണ്? യമരാജൻ കൊണ്ടുപോകും. വീണ്ടും ആ കുടുംബത്തോടൊക്കെ അറ്റാച്ച്മെന്റ് വേണം, കൂടുതൽ അറ്റാച്ച്മെന്റ് പാടില്ല അല്ലെ. ഭഗവാനിലായിരിക്കും
മക്കളും കൊച്ചുമക്കളെ അവരെയൊക്കെ ഓർത്തോർത്ത് ചിന്തിച്ചിട്ട് എന്താണ് വീണ്ടും ആ വീട്ടിൽ തന്നെ ജനിക്കും അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ഭാവി സ്മരൺ ഭാവം അല്ലെ. എന്തിനെ കുറിച്ചാണോ അവസാന നിമിഷം ചിന്തിക്കുന്നത് അതായിത്തീരും. ഭഗവാനെ മറന്ന് ജീവിച്ചത് കൊണ്ട് തന്നെ അടുത്ത ജന്മം അങ്ങനെ ഭഗവാനെ മറന്ന് ജീവിക്കാനുള്ള ജന്മം കിട്ടും. ആ കുടുംബത്തോടൊക്കെ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് അതാണ് ആ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പൂച്ചയോ പട്ടിയോ അല്ലെ വേറെന്തെങ്കിലും ജീവിയോ എന്തെങ്കിലും ആയിട്ട് അവിടെ ജനിക്കും അല്ലെ. ഇവിടെ ആഗ്രഹങ്ങള് പൂർത്തിയാകും. എന്നാലേ നമുക്ക് അതിനനുസരിച്ചുള്ള ശരീരം ലഭിക്കുന്നതിനുള്ള യോഗ്യത ഇല്ലാത്തത് കൊണ്ട് മനുഷ്യ ശരീരം ലഭിക്കില്ല, വേറെ എന്തെങ്കിലും ശരീരം ലഭിക്കില്ല. ഇപ്പോ ചില ആൾക്കാരൊക്കെ കാണും, ചില വീട്ടിലൊക്കെ വളരെ സ്നേഹമായിരിക്കും പട്ടിയോടും പൂച്ചയോടും അവരോട്. എന്താണ് അവരൊക്കെ അവരുടെ കുടുംബത്തിലെ ആരെങ്കിലും മെമ്പേഴ്സ് തന്നെയായിരിക്കും കഴിഞ്ഞ ജന്മം. അവർ ആ കുടുംബത്തോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് അവിടെ കഴിയുന്നില്ല. അങ്ങനെ ധാരാളം ശാസ്ത്രങ്ങളിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ പറയും. പട്ടിയായിട്ട് വന്നിട്ട് മക്കള് തന്നെ തല്ലി കൊല്ലുന്നതായിട്ടൊക്കെ അതിനെ കുറിച്ചിട്ടൊക്കെ പറയും. ഓക്കെ, അപ്പോഴും അവസാന സമയമെങ്കിലും ഭഗവാനെ ഓർക്കാനായിട്ട് സമയം മാറ്റി വെക്കണം എന്ന് പ്രഭുപാദർ പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിയുള്ള ആൾക്കാർ എന്താണ് അവസാന സമയമെങ്കിലും എനിക്ക് ജരയൊക്കെ ബാധിച്ചു അല്ലെ, ഇനി ശരീരത്തിനൊക്കെ വയ്യാണ്ടായി, ഇനിയെങ്കിലും ഭഗവാനെ ഓർച്ച് ഭഗവാന്റെ നാമം ജപിച്ച് കുറച്ച് കാലമെങ്കിലും ജീവിക്കണമെന്ന് തീരുമാനിക്കും. കൃഷ്ണാബോധത്തിൽ ജീവിക്കണം. കാലം നമുക്ക് നൽകുന്ന ഓരോരോ സൂചനകളാണ് നമ്മളുടെ ശരീരത്തിൽ കാണുന്നത് എന്ന് പറയും. എന്നാൽ നമ്മൾ അതിനെയൊക്കെ മറികടക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്ത് അതിനെയൊക്കെ മറികടക്കുകയും ചെയ്യും അല്ലെ. കാലം കാണിക്കുന്ന ഓരോ സൂചനകളാണെന്ന് പറയും. നമുക്ക് കണ്ണിന് കാഴ്ച കുറയും, അതായത് നമ്മൾ നല്ല ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അതൊക്കെ പെർഫെക്റ്റ് ആക്കാനായിരുന്നു അല്ലെ. അതുപോലെ നമ്മുടെ തലയൊക്കെ നരക്കും, അപ്പോഴെന്താണ് അതൊക്കെ ബ്ലാക്ക് ഒക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയാക്കും അല്ലെ. അതുപോലെ ശരീരത്തിലെ എല്ലാ സന്ധികളിലും ജോയിന്റ്സും ഒക്കെ വേദന അല്ലെ. അപ്പോ അതിനൊക്കെ നല്ല എന്താ പറയാ ഓയിൽ മസാജ് ഒക്കെ ചെയ്തിട്ട് അതും ശരിയാക്കാനായിട്ട് ശ്രമിക്കും അല്ലെ. എന്ത് ശരിയാക്കാനായിട്ട് ശ്രമിച്ചാലും എങ്ങനെ നമ്മൾ അതൊക്കെ പെർഫെക്റ്റ് ആക്കാൻ നോക്കിയാലും ഒരിക്കലും അത് കാലത്തിന്റെ മുന്നറിയിപ്പ് തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിച്ചേ മതിയാകും എന്ന് സീനിയർ വൈഷ്ണവര് പറയും. നമുക്കങ്ങനെ ഓരോരോ സൂചനകൾ വരുമ്പോൾ കൃഷ്ണാബോധത്തിൽ നമ്മൾ കൂടുതൽ എന്താ പറയാ അതിന് പ്രാധാന്യം കൊടുക്കണം, കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കണം. ഓരോരോ കാലം തരുന്ന ഒരു സൂചനയാണ്. ഇതൊക്കെ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ എന്താണ് ഒരു ദിവസം തീർന്നു. ഇങ്ങനെ ഓരോ സൂചനകൾ തന്നിട്ടും നമ്മൾ കൃഷ്ണാബോധം സ്വീകരിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭഗവാന്റെ നാമം ജപിക്കുകയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് അവസാനം യമരാജൻ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇവിടെ പറയുന്നു, അപ്പോ യവന രാജാവ് ഈ ഒരു ഉദ്ദേശത്തിനായിട്ട് എടുത്തു. അവരെ വാർദ്ധക്യം ആൾക്കാരെ ഭയപ്പെടുത്താനായിട്ട്, മരണഭയം അല്ലെ. എല്ലാവർക്കും പൊതുവെ പ്രായമായാൽ ഇനി ഏത് സമയവും തട്ടിപ്പോവും അല്ലെ, അങ്ങനെ ഒരു ധാരണയുണ്ട് അല്ലെ. എന്നാൽ അവരുടെ കർമ്മങ്ങൾ അനുസരിച്ചിട്ട് അല്ലെ ഏത് സമയം വേണമെങ്കിലും തട്ടിപ്പോവും അല്ലെ. ധാരാളം ദുരന്തങ്ങളൊക്കെ ഉണ്ടാവും. അതില് ചെറിയ പ്രായമുള്ള ചെറിയ വയസ്സുള്ള കുട്ടികൾ മുതൽ യുവാക്കള് മുതൽ വലിയ ആൾക്കാർ വരെ. അപ്പൊ അവരുടെ കർമ്മങ്ങൾ അനുസരിച്ചിട്ട് അതിന് പ്രായമാവണമെന്നില്ല അല്ലെ. ഏത് സമയത്തും മരണം സംഭവിക്കാം അല്ലെ. ഇവിടെ പ്രത്യേകിച്ച് എന്നാലും പൊതുവെ എല്ലാവരും കരുതുന്നത് പ്രായമായാൽ ഒരു പരിധി കഴിഞ്ഞാല് ഏത് സമയം വേണമെങ്കിലും മരണം സംഭവിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, സർക്കാർ വരെ 55 വയസ്സൊക്കെ ആകുമ്പോൾ നിങ്ങളെ നമുക്ക് വേണ്ട അല്ലെ എന്ന് പറഞ്ഞിട്ട് പിരിച്ചു വിടുന്നതാണ് അല്ലെ. എന്താണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഓരോരോ ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളും തകരാറിലായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് നിങ്ങളെ നമുക്ക് ആവശ്യമില്ല അല്ലെ. അങ്ങനെ സർക്കാർ എന്താണ് അവര് വിരമിക്കാനായിട്ട് പറയുന്നു അല്ലെ. ഇത്രയും കാലം കുറെ വർഷങ്ങൾ 50 വർഷം, ചില ആൾക്കാർക്ക് 30-40 വർഷമൊക്കെ സേവനങ്ങൾ ചെയ്തിട്ട് വിരമിക്കുന്നു അല്ലെ. അത് കഴിഞ്ഞിട്ടെങ്കിലും എന്താണ് കൃഷ്ണാബോധം സ്വീകരിക്കണം അല്ലെ. എല്ലാവരും പലരും പൊതുവെ പറയുന്നത് ഇതൊക്കെ നമുക്ക് റിട്ടയർഡ് ആയിട്ടൊക്കെ ചെയ്യണം. റിട്ടയർഡ് ആയാലെങ്കിലും എന്താണ് സീരിയസ് ആയിട്ട് കൃഷ്ണാബോധം ചെയ്യണം. ചില ആൾക്കാരൊക്കെ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ടും വീണ്ടും ഉണ്ട്, പിന്നെയും എന്താ പറയുക ഡെയിലി വേജസിനൊക്കെ ആയിട്ട് വീണ്ടും അവിടെ തന്നെയൊക്കെ ജോലി ചെയ്യും അല്ലെ. അവസാനം
അവിടെ ജോലി ചെയ്ത് എന്താണ് അവസാനം അവിടെ എന്തെങ്കിലും കമ്പനിയോ എന്തെങ്കിലും അവിടുത്തെ ഒരു ബിസിനസ് സ്ഥാപനത്തിലെ എന്തെങ്കിലും അവിടെ ഒരു കൂറയോ പല്ലിയോ അല്ലെ എലിയോ എന്തെങ്കിലും ആയിട്ട് മാറും. അതിനോട് തന്നെ അറ്റാച്ച് അല്ല, അങ്ങനെയല്ല. പ്രഭുപാദർ പറയുന്നത് നമ്മൾ അവസാന നിമിഷമെങ്കിലും കൃഷ്ണാബോധം സ്വീകരിക്കണം. അല്ലെ, കൗമാരെ ആചര്യപ്പെടുത്തണം. കുട്ടിക്കാലം മുതൽ പരിശീലിക്കണം. ഇനി അഥവാ സാധിച്ചില്ലെങ്കിൽ തന്നെ നമ്മൾ അവസാന നിമിഷമെങ്കിലും സ്വീകരിക്കണം. അപ്പൊ യവന രാജാവ് കാലകന്യകയെ എല്ലാവരെയും ഭയപ്പെടുത്തുവാനായിട്ട് അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ ലോകം ഫലേച്ഛ കർമ്മങ്ങളുടെ ഒരു അതുമൂലം നിനക്ക് ജനങ്ങളെ പൊതുവെ അദൃശ്യമായി ആക്രമിക്കാം. എന്റെ സൈനികരുടെ സഹായത്തോടെ നിനക്ക് അവരെ ഒരു പ്രതിബന്ധവും ഇല്ലാതെ വധിക്കാമെന്ന്. പ്രഭാതര് ഇവിടെ വാർത്തത് ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും എല്ലാവരും മറ്റുള്ള ഭൗതിക കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ തിരക്കാണ് എന്ന് പറയും. ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് അജ്ഞരായ ഇന്ദ്രിയ ആസ്വാദനത്തിൽ മാത്രം വ്യാപൃതരായവരെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ ഹൃദ്യമായി അനുഭവപ്പെടും. ശ്രീമദ് ഭാഗവതം പറയുന്നു, പ്രമത്ത ഗുരുദേവി കർമ്മ യതീന്ദ്രിയ പ്രീതയാ പ്രണോതി സാധുമന്യേ യദയാത്മനോയം അസന്ന വിക്ലേശതയാ സദേഹ. ജീവാത്മാവിനെ കുറിച്ച് അറിവില്ലാത്തവർ ഭൗതിക പ്രവൃത്തികളുടെ പിന്നാലെ ഭ്രാന്തി പിടിച്ച് പരക്കം പായിക്കുകയും ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി എല്ലാതരം പാപകർമ്മങ്ങളുടെ ഏർപ്പെടുകയും ചെയ്യുന്നു. ഋഷഭദേവന്റെ അഭിപ്രായത്തിൽ അത്തരം പ്രവൃത്തികൾ അശുഭങ്ങളാണ്. നമ്മൾ പഠിക്കും ഋഷഭദേവന്റെ ഉപദേശങ്ങൾ 5-ാമത്തെ സ്കന്ധത്തിൽ ഋഷഭദേവന്റെ അതിൽ പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് തിരക്ക് പിടിച്ച് പായുന്നു അല്ലെ, എല്ലാവരും ആത്മീയ കാര്യങ്ങൾക്ക് ഉണർന്ന് നൽകാതെ. ഇതൊക്കെ എന്താണ്? അശുഭങ്ങളായിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ അവ ഒരുവനെ അടുത്ത ജീവിതത്തിൽ അറപ്പുളവാക്കുന്ന ഒരു ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതാക്കുന്നു. ശരീരത്തെ എത്ര സുഖാവസ്ഥയിൽ സൂക്ഷിച്ചാലും അത് നമുക്ക് വേദനകൾ തരുന്നുണ്ടെന്നും ത്രിവിധ ദുരിതങ്ങൾ വിഷയിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാം. എന്താ പറയുന്നത്? നമ്മള് അങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പറയുന്നത് എന്താണ്? വീണ്ടും ഒരു ശരീരം കൂടി സ്വീകരിക്കുന്നതിന് കാരണമായി തീരും എന്ന് പറയും. പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ട് അല്ലെ ഇവിടെ പറയുന്നു. ത്രിവിധ ക്ലേശങ്ങൾ, ദുരിതങ്ങളൊക്കെ എല്ലാവർക്കും. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതമാണ് അല്ലെ. ഇവിടെ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടായിരിക്കും. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക അല്ലെ, ഇങ്ങനെയുള്ള 3 തരത്തിലുള്ള ക്ലേശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പ്രഭാതർ പറയുന്നു, ത്രിവിധ ദുരിതങ്ങൾ വിഷയീഭവിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാം. അല്ലാത്ത പക്ഷം എന്തിനാണ് ഇത്രയേറെ ആശുപത്രികളും ക്ഷേമനിധി ബോർഡുകളും ഇൻഷുറൻസ് സ്ഥാപനങ്ങളും? വാസ്തവത്തിൽ ഈ ലോകത്തിൽ ഒരു സന്തോഷവുമില്ല. അസന്തുഷ്ടികൾ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ജനങ്ങൾ. പ്രഭാതർ പറഞ്ഞു, കുറെ ക്ഷേമനിധി ബോർഡ് കാണാം, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ അല്ലെ. ഇതൊക്കെ എന്തിനാണ്? ഈ ലോകത്തില് ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെ, രോഗങ്ങളും ഇതൊക്കെയാണ് ഉള്ളത് അല്ലെ. ധാരാളം രോഗികൾ ഉള്ളത് കൊണ്ടാണ് ഇത്രയേറെ ആശുപത്രികളൊക്കെ സ്ഥാപിക്കപ്പെടുന്നത്. അതുപോലെ ജനങ്ങൾക്ക് വിഷമങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ഷേമനിധികളും ഇൻഷുറൻസ് സ്ഥാപനങ്ങളും ഇതൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ യാതൊരു സന്തോഷവും ഇല്ല എന്ന് പറയും. അസന്തുഷ്ടികൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അതില്ലാതാക്കാനായിട്ട് ജനങ്ങള് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഭഗവാൻ പറഞ്ഞതിന്റെ അപ്പുറം ആരെന്ത് വിചാരിച്ചാലും സാധിക്കില്ല അല്ലെ. ശാസ്ത്രജ്ഞന്മാരൊക്കെ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളായിരുന്നു. ഇവിടെ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ട് പുതിയ പുതിയ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു, പുതിയ പുതിയ മിഷനറീസ് കണ്ടുപിടിക്കുന്നു അല്ലെ. പലതരത്തില് ആൾക്കാർക്ക് വളരെ സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ട് പല വസ്തുക്കളും ഒക്കെ കണ്ടുപിടിച്ച് ഇവിടെ ഉണ്ടാക്കും അല്ലെ. എന്നാൽ യഥാർത്ഥത്തില് ഇതൊന്നും തന്നെ നമുക്ക് യഥാർത്ഥ സന്തോഷം നൽകുന്നതല്ല. ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്താണ് കരുതുക? എവിടെയാണോ യഥാർത്ഥം, ഭഗവാൻ പറഞ്ഞതാണ് ഇവിടെ ദുഃഖാലയം, ഇതിനി ആര് വിചാരിച്ചാലും ഇനി സന്തോഷമാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ എന്ത് വിചാരിക്കുക? എവിടെയാണോ യഥാർത്ഥ സന്തോഷമുള്ളത് അവിടേക്ക് നമുക്ക് പോവാം അല്ലെ. അതെവിടെയാണ്? വിഡ്ഢികളായ ജനങ്ങൾ അസന്തോഷങ്ങളെ സന്തോഷങ്ങളായി സ്വീകരിക്കുന്നു. ആയതിനാൽ ആ വിഡ്ഢികളെ വാർദ്ധക്യം, രോഗം, അവസാനം മരണം എന്നിവകളാൽ അദൃശ്യമായി ആക്രമിക്കുവാൻ യവനന്മാരുടെ രാജാവ് തീരുമാനിച്ചു. തീർച്ചയായും മരണത്തിന് ശേഷം ജനനമുണ്ട്. അതുകൊണ്ട് കാലകന്യയിലൂടെ എല്ലാ കർമ്മികളെയും വധിച്ച് ഭൗതിക പുരോഗതി യഥാർത്ഥ പുരോഗതിയല്ലെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് യവന രാജാവ് വിചാരിച്ച എല്ലാ ജീവസത്തുക്കളും ആത്മീയ ജീവികളാണ്. അതുകൊണ്ട് ആത്മീയ പുരോഗതി ഇല്ലാത്ത മനുഷ്യരൂപത്തിലുള്ള ജീവിതം നശിച്ചു പോകും. ഇതിനാണ് എല്ലാവരും ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങൾ മുഴുകിയിരിക്കുന്നത് അല്ലെ. അവരൊക്കെ ആക്രമിക്കുവാനായിട്ട് യവന രാജാവ് ഈ കാലകന്യകയെ, ജരയെ, വാർദ്ധക്യത്തെ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു.
30ാമത്തെ ശ്ലോകം. ദേവന്മാരുടെ രാജാവ് തുടർന്നു, ഇവിടെ എന്റെ സഹോദരൻ പ്രജ്വരനുണ്ട്. ഞാനിപ്പോൾ നിന്നെ എന്റെ സഹോദരിയായി സ്വീകരിക്കുന്നു. നിങ്ങൾ ഇരുവരും അതുപോലെ എന്റെ അപകടകാരികളായ സൈനികരെയും ഈ ലോകത്തിൽ അദൃശ്യരായി നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ നിയമിക്കാം. എന്താ പറയുന്നത്? സഹോദരൻ എന്താണ്? പ്രജ്വര, ജ്വര അല്ലെ? ജ്വര എന്ന് പറയുന്നത് ഇവിടെ പറയുന്ന പ്രഭാതത്തിൽ ഈ ശ്ലോകത്തിലെ പ്രജ്വര എന്ന വാക്ക് വളരെയധികം പ്രാധാന്യം അറിയുന്നു. ഭഗവാൻ വിഷ്ണുവിനാൽ അയക്കപ്പെട്ട ജ്വരം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത്തരം ഒരു ജ്വരത്തിന് എപ്പോഴും ഒരു മനുഷ്യന്റെ മരണത്തിന് ഹേതുവാകുന്ന 107 ഡിഗ്രി താപം ഉണ്ടായിരിക്കും. എന്താണ് പറയുന്നത് ഇവിടെ? ജ്വര എന്ന് പറയുന്നത് എന്താണ്? രോഗം അല്ലെ? നമ്മൾ പഠിച്ചു 4 കാര്യങ്ങള്. നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ്? ജന്മ, മൃത്യു, ജര, വ്യാധി അല്ലെ? ജര, വ്യാധി. ജര എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു കാലകന്യക, വാർദ്ധക്യം, ജര അല്ലെ? ജരാനരകൾ ബാധിക്കുന്നു, വാർദ്ധക്യം അല്ലെ? പിന്നെ രോഗങ്ങൾ അല്ലെ? അതിനിടെ പറഞ്ഞു പ്രജ്വാര, ജ്വരം. ഒന്ന് ജരാനരകൾ, വാർദ്ധക്യം. ഇത് ജ്വരം, അസുഖം, രോഗം അല്ലെ? 4 കാര്യങ്ങളില് ജന്മ, മൃത്യു, ജരാവ്യാധി. ജനനം, മരണം, രോഗം, വാർദ്ധക്യം അല്ലെ? ജനിക്കുന്നു, വളരുന്നു, വാർദ്ധക്യമാകുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നു അല്ലെ? അപ്പൊ നേരത്തെ പറഞ്ഞു അവർക്ക് വാർദ്ധക്യം നൽകുന്നു അല്ലെ? ജര, വാർദ്ധക്യം നൽകുന്നു, കാലകന്യകയുടെ പുത്രിയെ നൽകുന്നു. അതിന്റെ കൂടെ എന്താണ്? ഒരാളും കൂടി വരുന്നു. എന്താണ്? പ്രജ്വാര, ജ്വരം, അസുഖങ്ങൾ. പ്രായമാകുമ്പോഴൊക്കെ അസുഖങ്ങളൊക്കെ വരും അല്ലെ? അപ്പോ ഇത് രണ്ടും ഒരുമിച്ച് ആക്രമിക്കുന്നു ഭഗവാനെ മറന്നു ചിരിക്കുന്നവരെ. അപ്പോ നമുക്കറിയാം പല അസുഖങ്ങളും അല്ലെ? പനിയൊക്കെ, അതികഠിനമായിട്ടുള്ള പനിയൊക്കെ ഉണ്ടാകുമ്പോ ശരീരം അത്രയും എന്താ പറയാ ടെമ്പറേച്ചർ ഉണ്ടാവും അല്ലെ? അതിനിടെ പറയുന്നു 107 ഡിഗ്രി വരെ ഒരു മനുഷ്യന്റെ മരണത്തിന് ഹേതുവാകുന്ന 107 ഡിഗ്രി താപം ഉണ്ടായിരിക്കും. യവനന്മാരുടെയും മ്ലേച്ഛന്മാരുടെയും രാജാവ് കാലകന്യകയുടെ സമയത്തിന്റെ പുത്രിയോട് തന്റെ സഹോദരിയായിരിക്കാൻ അഭ്യർത്ഥിച്ചു. യവനന്മാരെയും മ്ലേച്ഛന്മാരെയും സംബന്ധിച്ച് ലൈംഗിക ജീവിതത്തിൽ വേർതിരിവുള്ള അവനവളോട് പത്നിയാകാൻ അഭ്യർത്ഥിക്കേണ്ട ആവശ്യമുണ്ടായിരുന്ന കാര്യം. യവന രാജാവിന്റെ സഹോദരൻ പ്രജാരനായിരുന്നു. കാലകന്യക വാർദ്ധക്യത്തിന്റെ ശക്തിഹീനതയുമായിരുന്നു. യവന രാജാവിന്റെ സൈനികർക്ക് വൃത്തിഹീനത, അവിഹിത ലൈംഗികത, മരണഹേതുവാകുന്ന ഉയർന്ന താപം സംയോജിച്ച് ശക്തിപ്പെട്ടാൽ അവർക്ക് ജീവിതത്തിന്റെ ഭൗതിക രീതി തുടച്ചു മാറ്റാൻ കഴിയും. എന്താ പറയുന്നത്? യവന രാജാവിന്റെ സഹോദരൻ പ്രജ്വാര അല്ലെ? രോഗങ്ങള്, അസുഖങ്ങള്. കാലകന്യക വാർദ്ധക്യം, ജരാനരകള്, വാർദ്ധക്യം അല്ലെ? യവനന്റെ ഭടന്മാരാണ് സൈനികര് വൃത്തിഹീനത, വിഹിത ലൈംഗികത അല്ലെ? മറ്റുള്ള മരണഹേതുവാകുന്ന ഉയർന്ന താപങ്ങൾ. ഇവരൊക്കെ സംയോജിച്ച് ശക്തിപ്പെട്ടാൽ അവർക്ക് ജീവിതത്തിന്റെ ഭൗതിക രീതി തുടച്ചു മാറ്റാൻ കഴിയും. നാരദ മഹർഷിയെ ജര അഥവാ ശക്തിക്ഷയം ബാധിക്കുകയില്ലാതിനാൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്കും അഥവാ വിശുദ്ധരായ വൈഷ്ണവർക്കും അതിന്റെ ആക്രമണമുണ്ട്. ചില പ്രഭുപാദർ പറയുന്നു ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരെ ഉദ്ദേശിച്ചാണ്. ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് ഇവരെ ആക്രമിക്കില്ല ഇവരെ എന്ന് പറയും. നാരദ മഹർഷിയെ ആക്രമിക്കാത്തതുപോലെ തന്നെ ബാധിക്കാത്തതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുയായികൾക്കും അഥവാ വിശുദ്ധരായുള്ള വൈഷ്ണവർക്കും അതിന്റെ ആക്രമണം ഉണ്ടാവില്ല. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 27-ാം അധ്യായം ചണ്ഡവേഗൻ പുരഞ്ജന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനത്തിൽ പ്രകാരം സമാപിച്ചു. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. കുറച്ച് സമയം കൂടുതൽ എടുക്കുന്ന അവനെ ഈ അധ്യായം ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. തന്റെ ഒരു വൈഷ്ണവ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി.